ഈ ആരാധന ഭാഷ അറമായ അഥവാ സുറിയാനി ഭാഷയാണ്, പൗരസ്ത്യ സുറിയാനി ഭാഷ. ദൈവ വെളിപാടിൻ്റെ ഭാഷയായിട്ട് ഈ നാട്ടിലേക്ക് കടന്നു വരാൻ ദൈവം അറിഞ്ഞ് അനുവദിച്ച അനുഗ്രഹിച്ച ഒരു ഭാഗ്യമാണത്. നമ്മുടെ സഭയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം 12 പേരിലൊരാളായ തോമസ് മാതൃഭാഷ, ഈശോയുടെ മാതാവിൻ്റെ സ്നേഹന്മാരുടെ മാതൃഭാഷ, അത് അവരുടെ കാലഘട്ടം എന്ന് പറഞ്ഞൊരു പരിവർത്തനം ആരംഭിച്ച് 2 നൂറ്റാണ്ടുകൾ കൊണ്ട് ക്രൈസ്തവപരമായ ഭാഷയുടെ യഥേശായി വികാസം പ്രാപിച്ച ഭാഷ. സോളമൻ രാജാവിൻ്റെ കാലം മുതൽ ഈ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ നിലവിലിരുന്ന ഉപയോഗത്തിൽ ആരെങ്കിലും ഉപയോഗിച്ചിരുന്ന ഒരു ഭാഷ. സെൻ്റ് എഫ്രൈമിനെ പോലെ ഉള്ള ഒരാൾ പ്രാർത്ഥിച്ച ഭാഷ, നിനിവേയിലെ ഇസഹാക്കിനെ പോലുള്ള ഒരു വ്യക്തിയുടെ ബൈബിൾ ധ്യാനങ്ങൾ സഭയ്ക്ക് കരകരമായ ഭാഷ. ഇത് പ്രാർത്ഥനയുടെ ഭാഷയാണ്. ഇതുപോലെ ഒരു ഭാഷ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സാരം ഉൾക്കൊള്ളുന്നൊരു ഭാഷ ഭൂമുഖത്ത് വേറെ ഉണ്ടായിട്ടുള്ളതല്ല. ഇന്ന ഭാഷയിൽ പ്രാർത്ഥിക്കാവൂ എന്ന് ദൈവം പറഞ്ഞിട്ടില്ല. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ചെയ്യുന്ന ഭാഷ ഏതാണ്? ആ ഭാഷയിൽ പ്രാർത്ഥിക്കണം. പിന്നെ നമ്മുടെ പൂർവികരുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്. ഭാഷയ്ക്ക് എന്നാണ് കൊതിത്വം പറ്റിയത്? മലയാളം ഉള്ളതിനേക്കാളും മനോഹരമായ പ്രാർത്ഥനാ ശൈലികളുള്ളത് സുറിയാനിയിലാണ്. ഇംഗ്ലീഷിലും അതിൻ്റേതായ ശൈലി ഉണ്ടാകും, പക്ഷേ ഇംഗ്ലീഷിലല്ല തോമാസയോടെ നമ്മുടെ പൂർവികരെ പഠിപ്പിച്ചത്. അന്ന് മലയാളം വിചാരിച്ചിരുന്നു. ഇനി യേശുവംശിയായി പഠിപ്പിച്ച പ്രാർത്ഥന ആ ഭാഷയിൽ ചെല്ലുമ്പോഴുള്ള സൗകുമാര്യമോ സ്വർഗീയമോ അനുഭൂതിയോ ഇതര ഭാഷകളിൽ കിട്ടൂ എന്നെനിക്ക് തോന്നുന്നില്ല.